ഹായ് ഫ്രണ്ട്സ്, ഇത് കണ്ടോ പയനിയറിൻ്റെ ചാമ്പ്യൻ സീരീസിൽ ഇപ്പോൾ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ട് വരുന്ന ഒരു സീരീസാണ്. ഇത് ഡ്യുവൽ കോയിലാണ്. ഇതിൻ്റെ ഇതൊക്കെ ഇങ്ങോട്ട് കാണിയില്ലേ, ഇത് കണ്ടോ ഇതിൻ്റെ ഡയഫ്രത്തിൻ്റെ ഒക്കെ പവർ നിങ്ങൾ നോക്കുക. എത്ര വലിയ ഇടി കൊടുത്താലും ഇത് കണ്ടോ, ഇതൊക്കെ ഫുള്ള് ശരിക്കും ഒരു തടിക്കഷ്ണം പോലത്തെ സാധനമാണ്. അത്ര സംഭവമാണ്. പിന്നെ ഇത് പൊക്കാൻ തന്നെ പാടാ. ഇതിൻ്റെ പുറവശം കണ്ടോ, തിരിച്ചു വെക്കാം, പിടിക്കാം. ഇത് പുറവശം ഉണ്ടല്ലോ, ഇവിടെ ഒരു കോയിലുണ്ട്, ഇവിടെ ഒരു കോയിലുണ്ട്. ഒന്നെങ്കിൽ ഇതിനെ പാരൽ ചെയ്ത് 4 ohms ആയിട്ട് യൂസ് ചെയ്യാം, അല്ലെങ്കിൽ ഇതിനെ സീരീസ് ചെയ്ത് 8 ohms ആയിട്ട് യൂസ് ചെയ്യാം. 4 ohms ആണെങ്കിൽ ഇടി കൂടും, ആംപ്ലിഫയറിന് ക്ഷീണം വരും. 8 ohms ആണെങ്കിൽ ഇടി ഇച്ചിരി കുറയും, ആംപ്ലിഫയർ ലാസ്റ്റ് ചെയ്യും. അതാണ് ഇതിൻ്റെ സംഭവം. അപ്പോൾ ഇത് കാണിച്ചെന്നുള്ളേ ഉള്ളൂ. പയനിയറിൻ്റെ ചാമ്പ്യൻ സീരീസ് 1600 വാട്ട്സ് അല്ലേടാ, 1600 വാട്ട്സ്. ഇതിൻ്റെ കണക്ഷനൊക്കെ ഉണ്ടോ, ഈ കമ്പിയുടെയൊക്കെ വണ്ണം കണ്ടോ നിങ്ങൾ? സാധാരണ ഇതിങ്ങനെ പ്രസ് ചെയ്തിട്ട് കയറ്റി വിടുകയാണ്. ഇതിപ്പോൾ നമുക്ക് മീറ്റർ വെച്ച്. ഹായ് ഫ്രണ്ട്സ്, ഇത് പയനിയറിൻ്റെ ചാമ്പ്യൻ സീരീസ് 4 ohmsൻ്റെ ഡ്യുവൽ കോയിലുള്ളത്. അത് നമ്മൾ സീരിയസ് ആയിട്ട് കണക്ഷൻ കൊടുക്കുന്ന മെയ്ഡ് ഇൻ വിയറ്റ്നാമാണ് സാധനം. അടിപൊളി സാധനമാണ്, ഭയങ്കര ബിൽഡ് ക്വാളിറ്റി ഉള്ള ഒരു സാധനമാണ്. അതിൻ്റെ ഒറിജിനലാണ്, വിത്ത് 1 year വാറണ്ടി ഉള്ള സെറ്റാണ്. ഇതിൻ്റെ കണക്ഷൻ കൊടുത്തിരിക്കുന്നത് നിങ്ങൾ നോക്കിക്കോളൂ. ഇതൊരു ബ്ലാക്കിൽ നിന്നെടുത്ത് ഒരു റെഡിലേക്ക് കൊടുക്കുന്നു, പിന്നെ ഒരു റെഡും ഒരു ബ്ലാക്കും മിച്ചം വരുന്നു. അപ്പോൾ 8 ohms നമുക്കിതിന് കിട്ടും. അത് നമ്മൾ പഞ്ച് ബോക്സിൽ ഫിറ്റ് ചെയ്യാൻ പോവാം. സാധനം അല്ലേ, അടിപൊളി സാധനം. പയനിയർ ചാമ്പ്യൻ ഇടി കാണാം, ഇപ്പൊ വരും. ആ കണ്ടോ പയനിയർ ചാമ്പ്യൻ ഇടിക്കുന്ന ഇടി കണ്ടോ? ചാമ്പ്യന്മാര് നല്ലപോലെ ഇടിക്കും, ഭയങ്കര ഇടിയാ. ഇടി കണ്ടാ? ലൈറ്റ് വേണം അല്ലേ, അവിടുന്ന് ലൈറ്റായി.